കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ മാതാജി മാതാജി ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യദം ദം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്യദംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിദായ കൃപാപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമധാരിണേ. നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം ശ്രീഗുരും ദീനതാരിണം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭക്ത്യ മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय. श्रील प्रभुपाद की जय. श्री गुरु महाराज की जय. निताई गौर परमानंदे. हरि हरि बोल. अंतरराष्ट्र कृष्णाबोध समिति ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ലീല എം കെ മാതാജി.
എന്താ ലീല എം മാതാജി? കെ മാതാജി 4th ലെവലിലാണോ? ലീല എം കെ ഇല്ലല്ലോ. ഇല്ല. ലെവലിൽ PM അല്ലേ ഞങ്ങളുടെ നമ്മുടെ? ക്ലാസ്സിലാണ്. 4th ലെവലാ മാതാജി, ഞങ്ങളുടെ ക്ലാസ്സിലാണ്. നമ്മുടെ ക്ലാസ്സിലെയാണോ? അല്ല, അതെ. അല്ല, നിങ്ങളുടെ അല്ല, പ്രഭു- ഞങ്ങളുടെ ഗിരിജ. പ്രഭുജിന്റെ പ്രഭുജിയുടെ ക്ലാസ്സിലാണ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ശ്ലോകം 38. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശന പുമാൻ. ഇതി മൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. നമുക്ക് വാക്കർത്ഥം നോക്കാം. ഇതി അപ്രകാരം. കാണില്ലേ? മൂർത്തി കണ്ട് ഇതി അപ്രകാരം. മൂർത്തി പ്രതിരൂപം രൂപം. അഭിധാനേന ശബ്ദത്തിൽ ശബ്ദത്തിൽ. മന്ത്രമൂർത്തിം അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപ. അമൂർത്തികം ഭൗതിക രൂപമല്ലാത്ത രൂപമില്ലാത്ത ഭഗവാൻ യജതേ ആരാധിക്കുക. യജ്ഞ വിഷ്ണു പുരുമം പുരുഷം ദിവ്യോത്തമ പുരുഷൻ സഹ ദേഹമേകനായി സമ്യക് ഉചിതമായി ദർശനഃ ദർശനമായ ഒരുവൻ പുമാൻ അല്ലേ? വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്രകാരം ഭൗതിക രൂപമില്ലാത്ത പരമദിവ്യോത്തമ പുരുഷനായ വിഷ്ണുവിനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. നമ്മള് ശബ്ദരൂപത്തില് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, നാമരൂപത്തില് അല്ലെ. ആ നാമം നമ്മളെ ചൊല്ലിക്കൊണ്ട് ആ ശബ്ദ പ്രതിരൂപത്താൽ നമ്മൾ കേൾക്കാൻ വേണം. ചൊല്ലുന്നത് നമ്മുടെ കാതുകൊണ്ട് കേൾക്കാൻ വേണം. അങ്ങനെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്താൽ ആരാധിക്കുന്ന ഒരാളാകുന്നു യഥാർത്ഥ ദാർശനികൻ. അങ്ങനെയുള്ള ആള് ദാർശനികൻ എന്ന് പറയാണ്. അപ്പൊ നോക്ക നമ്മള് ഇതിമൂർത്യഭിധാനേന മന്ത്രമൂർത്തി അമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശന പുമാൻ. ഇതിമൂർത്യഭിധാനേന മന്ത്രമൂർത്തി അമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശന പുമാൻ. ഇതിമൂർത്യഭിധാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതി മൂർത്യഭ്യദാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സമ്യക് ദർശന പുമാൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു വായിച്ചോളൂ. ഇതി മൂർത്തിഭിധ്യാനേന മന്ത്രമൂർത്തിമൂർത്തികം യജതേ യജ്ഞപുരുഷം സമൃക് ദർശന പൂമാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം നോക്കാം നമുക്ക്. ഭൗതിക ഘടകങ്ങളാലാണ് നമ്മുടെ നിലവിലുള്ള ഇന്ദ്രിയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക് അല്ലെ. സ്പർശനം, ഇതെല്ലാം സ്പർശനം ചെയ്യുന്ന ത്വക്ക്. അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയും അല്ലെ. അപ്പൊ ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ അവ അപൂർണങ്ങളാണ്. ഭഗവാൻ നമ്മുടെ മുന്നിൽ വന്ന് നിന്നാലും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. അത്രയും അപൂർണമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞില്ലേ, ഭഗവാനെ എന്റെ വിശ്വരൂപം കാണാനായിട്ട് എന്താ ചെയ്തത്? ദിവ്യ ചക്ഷുഷു കൊടുത്തു. ആർക്ക്? അർജുനന്. എന്നാലും മാത്രമാണ് ഭഗവാനെ കാണാൻ സാധിച്ചത്, ഭഗവാന്റെ ആ രൂപം കാണാൻ സാധിച്ചത്.
അതുപോലെ നമ്മളുടെ മുന്നിൽ വന്ന് ഭഗവാൻ നിന്നാലൊന്നും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. ഭഗവാൻ വിഷ്ണുവിന്റെ അതീന്ദ്രിയ സ്വരൂപത്തെ സാക്ഷാത്കരിക്കാൻ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ആകയാൽ എന്ത് ചെയ്യണം? ജപം എന്ന അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. ഭഗവാനെ നമ്മൾ എങ്ങനെ ആരാധിക്കേണ്ടത്? കലിരൂപത്തില് നാമരൂപേണയാണ് ഭഗവാൻ. നാമത്തിന്റെ രൂപത്തില്. നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അതുപോലെ ഭാഗവതവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ജയ ജയ ഭാഗവത ദേവ, ജയ ജയ ഭാഗവത എന്ന് പറഞ്ഞ് തുടങ്ങണത്. എന്താണ്? ഇത് ഭഗവാൻ തന്നെയാണ്. 2 ഭാഗവതമുണ്ട്, 2 ഭാഗവതന്മാരുണ്ട്. ആരൊക്കെയാണ്? ഒന്ന് ഗ്രന്ഥരാജ് ഭഗവാനും പിന്നൊന്ന് ഇതിനെ നന്നായിട്ട് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തന്ന ഭാഗവതന്മാര്. ഭാഗവതം അത്രയും അരച്ച് കലക്കി കുടിച്ച് പറഞ്ഞു തരുന്ന ഭാഗവതന്മാരെയും ആണ്. 2 പേരെയാണ് നമ്മൾ ജയ ജയ എന്ന് പറഞ്ഞുകൊണ്ട് അവര് ജയിക്കട്ടെ, നമ്മൾക്ക് ഇങ്ങനെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കി തന്ന ഭഗവാന് നമ്മളുടെ കയ്യിൽ തന്നിട്ടുള്ള ആ ഭാഗവതന്മാരും ഭഗവാനും ഈ ഗ്രന്ഥവും ഒക്കെ ജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കണത്, അല്ലെ? അപ്പൊ അതീന്ദ്രിയ മാർഗത്തിലൂടെ ശബ്ദ പ്രതിരൂപത്താൽ ഭഗവാൻ ആരാധിക്കപ്പെടുന്നു. ശബ്ദത്തിൽ നാമരൂപത്തിൽ ഭഗവാനുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ശബ്ദം പറഞ്ഞുകൊണ്ട് ഭഗവാനെ ആരാധിക്കണം. നമ്മുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളുടെ അനുഭവ വ്യാപ്തിക്ക് അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായ ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധ്യമാകുന്നു. നമ്മൾക്ക് കണ്ടില്ലേലും നമ്മുടെ ശബ്ദരൂപത്തിൽ അതിനെ പ്രാപ്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. വിദൂര സ്ഥലത്ത് നിന്ന് ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യാഥാർത്ഥ്യമായി അനുഭവിച്ച് ഗ്രഹിക്കാം, അല്ലേ? അമേരിക്കയിൽ നിന്നും ഇവിടെ നിന്നും ഓസ്ട്രേലിയയില്, ഗൾഫ് രാജ്യങ്ങളില് ഒക്കെ ഇരിക്കണവര് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്? ഫോണിലൂടെ, ശബ്ദത്തിന്റെ രൂപത്തിൽ. അപ്പൊ നമ്മൾക്ക് ആ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം അദ്ദേഹം അവിടെ ഉണ്ട്, എപ്പോ വേണമെങ്കിലും ലീവ് കിട്ടിയിട്ട് ഇങ്ങോട്ട് വരും. അതുപോലെയാണ് ഭഗവാനെ നമ്മൾ ജപിച്ച് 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 ഭഗവാനെ നമ്മളുടെ ഉള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ പരമാത്മാവ് ഇരുന്ന് നമ്മൾക്ക് ഓരോ നിർദ്ദേശങ്ങളായിട്ട് തരും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? അപ്പോഴും സംശയമാണ്, വേണോ വേണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് അതും നമ്മള് ശ്രദ്ധിക്കില്ല. പിന്നെയാണ് നമ്മൾക്ക് മനസ്സിലാവും, അയ്യോ ഞാൻ മനസ്സിൽ ഓർത്തതായിരുന്നു, അത് ചെയ്താൽ മതിയായിരുന്നു. ആരായിരുന്നു ആ മനസ്സിൽ ഓർമ്മിപ്പിച്ചത്? ഭഗവാനായിരുന്നു മനസ്സിൽ കൊണ്ട് ഓർമ്മിപ്പിച്ചത്. പക്ഷെ അപ്പോഴും നമുക്ക് വിശ്വാസമില്ല, നമ്മൾ ചെയ്യില്ല. അത് കഴിഞ്ഞ് അതിന്റെ ഫലം വരുമ്പോഴാണോ അയ്യോ ഞാൻ ഓർത്തതായിരുന്നു, അങ്ങനെ പറയായിരുന്നു, അല്ലെങ്കിൽ അത് ചെയ്യായിരുന്നു, എത്ര പ്രാവശ്യം ഓർത്തതാണ് വിചാരിച്ച് നമ്മൾ അതിനെ പറ്റി വിഷമിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ അതീതമായ ഏതൊന്നിനെയും പൂർണ്ണമായ ശബ്ദ പ്രതിരൂപത്താൽ സാക്ഷാത്കരിക്കാൻ സാധ്യമാകുന്നു. വിദൂര സ്ഥലത്ത് നിന്നും ഒരു വ്യക്തി പ്രക്ഷേപണം ചെയ്യുന്ന ശബ്ദത്തെ യാഥാർത്ഥ്യമായി അനുഭവിച്ച് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അതുപോലെ ഭൗതികമായി ഇത് സാധ്യമെങ്കിൽ, ഭൗതികമായിട്ട് നമുക്കത് സാധ്യമെങ്കിൽ എന്തുകൊണ്ട് ആത്മീയമായി ഇത് എന്തുകൊണ്ടില്ല? ഈ പരിജ്ഞാനം സന്ദിഗ്ധമായ അകർത്തൃ പരിജ്ഞാനമല്ല. ഇത് പരമാർത്ഥത്തിൽ നിത്യത, പരമാനന്ദം, ജ്ഞാനം എന്നിവയുടെ ശുദ്ധരൂപം ആവിഷ്ടമായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പരിജ്ഞാനമാണ്. ശരിക്കും നമ്മുടെ ഗോസ്വാമികളും ഗുരുക്കന്മാരും ഒക്കെ ഭഗവാനുമായിട്ട് വന്ന പരമ്പരയിലുള്ളതാണ്. അവര് പറയുന്ന വാക്കുകളെ ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ്. അവർക്കത് കണക്ഷൻ ഉണ്ട്. ശരിക്കും നമ്മൾ കുറെ അഭിനയിച്ചുകൊണ്ടൊക്കെ ഒരാളുടെ അടുത്ത്, ഒരു ഗുരുവിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എന്താ വേണ്ടത്? ശരിക്കും അവര് നമ്മളുടെ ഉള്ളിലുള്ള കാര്യങ്ങള് ചപ്പം മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഭഗവാനായിട്ട് ഒരു കണക്ഷൻ ഉള്ളവരാണ് ഗുരുക്കന്മാരെ. സംസ്കൃത പദകോശമായ അമരകോശത്തിൽ മൂർത്തി എന്ന പദത്തിന് രൂപം, ദുഷ്കരത്വം എന്നിങ്ങനെ 2 തരം അർത്ഥങ്ങളുണ്ട്. മൂർത്തി എന്നുവെച്ചാൽ രൂപം. ആകയാൽ ആചാര്യ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അമൂർത്തികം എന്ന പദത്തിന് ദുഷ്കരത്വരഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. അമൂർത്തികരം എന്താണ്?
ദുഷ്കരത്വരഹിതം. ദുഷ്കരത്വം ഒരു രൂപം എന്നും അർത്ഥമുണ്ട്. അപ്പൊ അതുകൊണ്ട് അമൂർത്തികം, രൂപമില്ലാത്ത അവസ്ഥ, ദുഷ്കരത്വരഹിതം എന്ന അർത്ഥത്തോടെ വിശദമാക്കി. ദിവ്യമന്ത്രജപത്താലും അഥവാ അതീന്ദ്രിയ ശബ്ദ ചിത്രീകരണത്തിലൂടെയും പുനരുദ്ധീകരിച്ച നമ്മുടെ യഥാർത്ഥ ആത്മീയ ഇന്ദ്രിയങ്ങളാൽ അതീന്ദ്രിയ രൂപത്തിൻ്റെ, അതായത് ഭഗവാന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു. നമ്മൾക്ക് ഈ ശബ്ദ ചിത്രീകരണത്തിലൂടെ ഭഗവാനെ നമ്മൾ വിളിച്ച് ഒരു കുട്ടി, കരയുന്ന കുട്ടി അമ്മേനെ വിളിച്ച് കരയുമ്പോൾ അമ്മ വന്ന് പാല് തരണ പോലെ കരഞ്ഞുകൊണ്ടിരുന്നാല് അച്ഛനോ അമ്മയോ ആരെങ്കിലും നമ്മുടെ അടുത്തെത്തുമല്ലേ. അതുപോലെ അതീന്ദ്രിയ രൂപത്തിന്റെ ശാശ്വത പരമാനന്ദവും വിജ്ഞാനവും അനുഭവവേദ്യമാകുന്നു. അത്തരം അതീന്ദ്രിയ ശബ്ദത്തെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയ ആചാര്യന്റെ സുതാര്യ കർത്തൃത്വത്തിൽ നിന്നും സ്വീകരിക്കണമെന്ന് മാത്രമല്ല, ആത്മീയ ആചാര്യന്റെ നിർദ്ദേശാനുസരണം എന്ത് ചെയ്യണം? ജപം പരിശീലിക്കുകയും വേണം. ആത്മീയ ആചാര്യന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ജപം പരിശീലിക്കണം. അത് ഉത്തരോത്തരമായി നമ്മെ ഭഗവത് സമീപത്തേക്ക് നയിക്കുന്നു. നമ്മൾ എന്തായാലും ഭഗവാനിലേക്ക് എത്തിക്കും. പ്രാമാണികവും അംഗീകൃതവുമായ ഈ ആരാധനാ രീതിയാണ് പാഞ്ചരാത്രിക സമ്പ്രദായത്തിലും അനുശാസിക്കുന്നു. നമ്മൾ വിഗ്രഹാരാധനയില് ഗുരുക്കന്മാരെ അല്ലെന്നുണ്ടെങ്കിൽ അവര് ചെയ്യുന്നത് പാഞ്ചരാത്രിക സമ്പ്രദായമാണ്, അതുപോലും അനുശാസിക്കുന്നു. അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിന്റെ അത്യന്തം പ്രാമാണികമായ ധർമ്മ സംഹിതയാണ് പാഞ്ചരാത്രിക സമ്പ്രദായം. മേൽശാന്തിമാരൊക്കെ അതിനനുസരിച്ചാണ് ഭഗവാനെയൊക്കെ അവര് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്തരം ധർമ്മ സംഹിതയുടെ സഹായമില്ലാതെ ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. ശുഷ്കമായ ദാർശനിക ഊഹാപോഹങ്ങളാലും സാധ്യമല്ല. ഈ കലഹയുഗത്തിൽ, കലിയുഗം എന്ന് വെച്ചാൽ അത് കലഹയുഗമാണ്, ഈ കലഹയുഗത്തിൽ പാഞ്ചരാത്രിക സമ്പ്രദായം പ്രായോഗികവും ഉചിതവുമാകുന്നു. ഈ ആധുനിക യുഗത്തിൽ പാഞ്ചരാത്രം വേദാന്തത്തെ അപേക്ഷിച്ച് അധികതരമായ അതീവ ഗൗരവമുള്ളതായിരുന്നു. ഭഗവാന് ഭക്ഷണം കൊടുക്കണതും ഭഗവാനെ കുളിപ്പിക്കണതും ഉറക്കണതും ഇതൊക്കെ ചെയ്തുകൊണ്ട് അവര് ആംഗ്യങ്ങളിലൂടെ ഇതെല്ലാം ചെയ്തിട്ടാണ് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്. ശ്ലോകം 39 നോക്കാം നമുക്ക്. ഇമം സ്വനി ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേത്യ മദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഇമം സ്വനിഗമം ബ്രഹ്മന്നവേത്യ മദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഇമം മാതാജി ഹരേ കൃഷ്ണ. മറ്റേ സംസ്കൃത ശ്ലോകത്തില് മത അനുഷ്ഠിതം എന്നാ കിടക്കണേ കേട്ടോ മാതാജി. മദനുഷ്ഠിതം അല്ലേ? ഓക്കെ, അതെ, പുസ്തകത്തിലും അങ്ങനെ മതാനുഷ്ഠിതം. അനുഷ്ഠിതം എന്നാണ് നോക്കട്ടെ. മതാനുഷ്ഠിതം. മദനുഷ്ഠിതം തന്നെയാണ് ഉള്ളത്. മദനുഷ്ഠിതം എന്നാണ് നമ്മുടെ ബുക്കിലും ഉള്ളത്. പക്ഷെ അത് മദനുഷ്ഠിതം അവിടെ തെറ്റിയിട്ടുള്ളതാണ്. പക്ഷെ ബുക്കിലും ഭാഗവതം ബുക്കില് ടെക്സ്റ്റിലും മദനുഷ്ഠിതം തന്നെയാണ്. പക്ഷെ മദനുഷ്ഠിതമാണ് അത്. ഇമം സുനിഗമം ബ്രഹ്മന്നവേത്യ മദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ബ്രഹ്മൻ അല്ലയോ ബ്രാഹ്മണ, ആരെയാണ് വിളിക്കണ? വ്യാസദേവനെ. അവേത്യ, അതിനെ നന്നായി അറിഞ്ഞുകൊണ്ട്, മത്ത് എന്നാൽ അനുഷ്ഠിതം അനുഷ്ഠിച്ചു, അദാത് എനിക്ക് സമ്മാനിക്കപ്പെട്ടു, മേ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനം. ഇവിടെ അതീന്ദ്രിയ ജ്ഞാനത്തെ പറ്റിയാണ്. ഐശ്വര്യം ഐശ്വര്യത്തിന് സ്വസ്മിൻ വ്യക്തിപരം ഭാവം ഗാഢമായ പ്രതിപത്തിയും സ്നേഹവും ച കൂടെ ഭഗവാൻ കൃഷ്ണൻ. വിവർത്തനം നോക്കാം. അല്ലയോ ബ്രാഹ്മണ, ഇവിടെ ബ്രാഹ്മണ എന്ന് വിളിക്കുന്നത് ആരെയാണ്? വ്യാസദേവനെ.
ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗങ്ങളിൽ നിരന്തരാവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി. അനന്തരം ആത്മീയ ധന സമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുധ സേവനത്താലും സമ്മാനിതനായി. നിരന്തര ആവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ ആ ചതുർമാസ്യ വ്രതത്തിന് വന്ന ഗുരുക്കന്മാര് അതീന്ദ്രിയ ജ്ഞാനം നാരദർക്ക് പറഞ്ഞു കൊടുത്തു. അതിൽ സമ്മാനിതമായി. അനന്തര ആത്മീയ ധനസമൃദ്ധിയാലും ആത്മീയമായിട്ടുള്ള ധനസമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുദ്ധ സേവനത്താലും സമ്മാനിതനായി. അപ്പൊ നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഇമം സ്വനിഗമം ബ്രഹ്മൻ അവേദ്യ മദനുഷ്ഠിതം മദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഇമം സ്വനിഗം ബ്രഹ്മൻ അവേദ്യ മദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവ. ഭാരതി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മൻ വേദ്യമദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ മാതാജി. നിത്യമാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മന്ന വേദ്യമദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ. വാസന മാതാജി വായിച്ചോളൂ. കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇമം സ്വനിഗമം ബ്രഹ്മൻ അവേദ്യമദനുഷ്ഠിതം അദാത്മേ ജ്ഞാനമൈശ്വര്യം സ്വസ്മിൻ ഭാവം ച കേശവഃ. ഹരേ കൃഷ്ണ മാതാജി. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക് ജയ്. അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദം സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും അഭിന്നമാണെന്ന് വെച്ചാൽ വ്യത്യാസമില്ലാത്തതാണ്. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണമായ ഉചിത മാർഗമാണിത്. ഏതാണ് ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഉചിത മാർഗം? നാമജപം. അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണം എന്നൊക്കെ പറയണത് എന്താണ് സംഭവം? നാമജപം. നമ്മളെ മനസ്സില് ഭഗവാനുമായിട്ടുള്ള ഹൃദയ സംവാദം. ഭഗവാനോട് നമ്മൾ പറയണം എന്താണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്താണ് അവിടെ പറയണേ? ഹരേ എന്ന് വെച്ചാല് രാധാദേവിയോട് പറയണ കൃഷ്ണന്റെ സേവയില് നമ്മളെ കൂടി ഉൾപ്പെടുത്തണേ എന്ന് പറയണം. നമ്മൾ കാലത്ത് തന്നെ എഴുന്നേറ്റിട്ട് ഭഗവാനോട് ഭഗവാന്റെ സേവയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അതിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തണേ എന്ന് പറയണം. അപ്പൊ അത് രാധാദേവിയോട് പറയുമ്പോഴാണ് ഭഗവാൻ അത് വേഗം അനുസരിക്കുക. അങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു 108 തവണ ഒരു മാല ജപിച്ചു കഴിയുമ്പോൾ അത്രയും ഒരു 108 പ്രാവശ്യം കേട്ടില്ലെങ്കിലും 10 നാമെങ്കിലും നമ്മുടെ ചെവി കൊണ്ട് കേൾക്കണം. അങ്ങനെ കൂട്ടി വരണം ശ്രദ്ധയോടുകൂടി. ആ പറയുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സും ഇതെല്ലാം ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കണം എന്ന് പോലുമില്ല, ആ നാമത്തിൽ അർപ്പിക്കണം. ആ നാമം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുക. അപ്പം നമ്മുടെ ശ്രദ്ധ പോയില്ല. പോയി കഴിഞ്ഞാൽ ഉടനെ മനസ്സിനെ പിടിച്ചു കൊണ്ടുവന്ന് ആ നാമത്തിൽ തന്നെ കെട്ടിയിടുക. ആ നാമത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നാമം ചൊല്ലുക. അങ്ങനെ ആകുമ്പോൾ എന്താവും? പിന്നെ നമ്മൾക്ക് തോന്നും, നമ്മുടെ മനസ്സ് പോകുമ്പോഴത്തേനും നമ്മൾക്ക് ആ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ കൊണ്ടുവന്ന് ആ നാമത്തിൽ മാത്രം ശ്രദ്ധിക്കുക. പിന്നെ എന്താവണം? ഭഗവാന്റെ പാദത്തിൽ കൊണ്ടുവന്ന് ശ്രദ്ധ കൊടുക്കുക മനസ്സിന്. അങ്ങനെയാണ് നാമം ചൊല്ലി ആ കോൺസെൻട്രേഷൻ കിട്ടേണ്ടത്.
അപ്പൊ അങ്ങനെ ആയിരിക്കണം നമ്മൾ ചൊല്ലേണ്ടത്. ആ നാമത്തിൽ തന്നെ, ആ വാക്കുകളിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അതീന്ദ്രിയ ശബ്ദ സംപ്രേഷണത്താൽ ഭഗവാനുമായുള്ള ഹൃദയ സംവാദമാണ് അവിടെ നടക്കണം. ഹൃദയം ഭഗവാനുമായിട്ട് സംവദിക്കണം. സമ്പൂർണ്ണ ആത്മാവായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നും ഭിന്നമാണ്. വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. നാമവും ഭഗവാനും ഒന്ന് തന്നെയാണ്. ഭഗവത് സാക്ഷാത്കാരത്തിനുള്ള പരിപൂർണമായ ഉചിത മാർഗമാണിത്. ഭൗതിക തത്വങ്ങളുടെ 10 തരം അപരാധരഹിതമായ അത്തരം അപരാധങ്ങൾ നമ്മൾ നാമം ചൊല്ലുന്നതിന് മുമ്പ് ചൊല്ലാറുണ്ട് അല്ലെ. ആ അപരാധങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കണം നമ്മൾ നാമം ചൊല്ലേണ്ടത്. അത്തരം ശുദ്ധ ഭഗവത് സമ്പർക്കത്താൽ അതീന്ദ്രിയ രാജ്യത്തിലെ ഭഗവത് അസ്തിത്വം ഉൾപ്പെടെയുള്ള വേദ സാഹിത്യങ്ങളുടെ ആന്തരിക അർത്ഥത്തെ ഗ്രഹിക്കുന്നതിനായി ഭൗതിക പദവിക്ക് ഉപരിയായി ഭക്തൻ ഉദ്ധാനം ചെയ്യുന്നു. ഇത്ര വലിയ വലിയ വാക്കുകളൊക്കെ കേടുമ്പോൾ പേടിക്കൊന്നും വേണ്ട. നമ്മൾ ഭൗതികതയിൽ നിന്ന് കുറച്ചൊന്ന് ഉയർന്ന് അതീന്ദ്രിയതയിലേക്ക് എത്തും നാമം ചൊല്ലും തോറും. എന്താണ്, ആ കുറേ ആൾക്കാർ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോകും. ആരൊക്കെയാണ് അത്? കാമ, ക്രോധ, ലോഭ, മത, മാത്സര്യം. ഇത്ര ആൾക്കാരാണ് നമ്മുടെ മനസ്സിനെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് കുറെ പേര് ആ മനസ്സിൽ നിന്നൊക്കെ ഒന്ന് മാറിപ്പോയിട്ട് അവിടെ ആര് വരും? ഭഗവാന്റെ ഒരു തെളിഞ്ഞ രൂപം വരും അല്ലെ. നമ്മള് ചൈതന്യ മഹാപ്രഭു ആകെ രചിച്ചിട്ടുള്ളതാണ് ശിക്ഷാഷ്ടകം. 8 പദ്യങ്ങളാണ്. ചൈതന്യ മഹാപ്രഭു എന്ന് വെച്ചാൽ നിമായി പണ്ഡിതനാണ്. പക്ഷെ അദ്ദേഹം ആ 8 പദ്യങ്ങൾ മാത്രമേ നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളൂ. 8 ശ്ലോകം, അതാണ് ശിക്ഷാഷ്ടകം. അതിലെന്താ പറയണ? ചേതോ ദർപ്പണമാർജനം, ഭവമഹാ ദാവാഗ്നി നിർവാപണം, ശ്രേയ കൈരവ ചന്ദ്രികാ വിതരണം, വിദ്യാവധു ജീവനം. നമ്മുടെ മനസ്സൊന്ന് തെളിഞ്ഞു എങ്ങനെയാവണം? പിന്നെ തരോരബി സഹിഷ്ണുന അല്ലെ, തൃണാദബി സുനീചേന. ഒരു പുല്ലിനേക്കാളും എല്ലാവരും പുല്ലിനെ ചവിട്ടി മെതിച്ചു പോണ്. പുല്ല് അതിനൊന്നും പറയണില്ല, അതെല്ലാം സഹിക്കുന്നു. അതേപോലെ മരങ്ങളെ വരുന്നവരും പോണവരും അതിൻ്റെ തളിരില് മൊക്ക വലിച്ചു പറിച്ച് അല്ലെങ്കിൽ കോടാലിയെടുത്ത് മരം വെട്ടി ഇതൊക്കെ സഹിക്കാറത് ബാധ്യസ്ഥമാണെന്നുള്ള പട്ടയിൽ നിൽക്കണം. അങ്ങനെ ഒരു ജന്മം നമ്മൾക്കാവണേ എന്നാണ് മഹാപ്രഭു നമ്മളോട് പറഞ്ഞു തന്നിരിക്കണം. അപ്പൊ ഉദ്ധാനം ചെയ്യുന്നു. ഭൗതിക പദവിക്ക് ഉപരിയായി ഭക്തൻ ഉദ്ധാനം ചെയ്യുന്നു. ഭഗവാനിലും ആത്മീയ ആചാര്യനിലും ഇരുവരിലും സ്ഥിരപ്രതിഷ്ഠിതമായ വിശ്വാസമുള്ള ഒരാൾക്ക്, ശരിക്കും നമ്മൾക്ക് എന്ത് വേണം? വിശ്വാസം വേണം അല്ലെ. ഈ ആചാര്യന്മാരിലും ഭഗവാനിലും നല്ല വിശ്വാസം വേണം. ഭഗവാന്റെ അനന്യത ഉത്തരോത്തമമായി ഭഗവാൻ ദൃശ്യമാക്കുന്നു. അങ്ങനെ സ്ഥിരപ്രതിഷ്ഠിതമായ വിശ്വാസമുള്ള ഒരാൾക്ക് ഭഗവാന്റെ അനന്യത. അപ്പൊ നമ്മൾക്ക് ഓരോ നിസ്സാര കാര്യങ്ങൾ പോലും ഇതല്ലേ, ഇത് നമ്മൾ വിചാരിച്ചപ്പോഴത്തേനും നമ്മുടെ അരിയത്ത് എത്തിച്ചല്ലോ ഭഗവാൻ എന്നുള്ളൊരു ഇത് നമ്മൾക്ക് വരും. 8 തരം വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. നമ്മളപ്പോ ഭൗതികമായിട്ടുള്ള കാര്യങ്ങള് ആഗ്രഹിക്കാതെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എന്ത് തരും? ഭൗതികവും ആത്മീയതയും രണ്ടും ഭഗവാൻ തരും. അനന്തരം ഭക്തൻ നിർലോഭമായ 8 തരം വിഭൂതികളാൽ സമ്മാനിതനാകുന്നു. ആ ഭക്തന് ഗിഫ്റ്റ് തന്നിട്ട് ഭഗവാൻ സമ്മാനിക്കുന്നു. സർവോപരി ഭഗവാന്റെ പരമരഹസ്യ പാർഷദരിൽ ഒരാളായി ഭക്തനെ അംഗീകരിക്കുകയും ചെയ്യുന്നു. രഹസ്യമായിട്ടുള്ള പാർഷദന്മാര് അല്ലെ, അവരില് ഒരാളായിട്ട് നമ്മളെ അംഗീകരിക്കുന്നു. ആത്മീയ ആചാര്യന്റെ കർത്തൃകത്വത്തിൽ ഭഗവാന്റെ സവിശേഷ സേവനത്തിൽ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്നു. അവനിൽ നിലീനമായ ദുർജ്ഞായ ശക്തികളുടെ പ്രദർശനത്തെ അപേക്ഷിച്ച് അധികതരമായി ഭഗവത് സേവനത്തിൽ ഒരു ശുദ്ധഭക്തൻ അതീവ തൽപരനാകുന്നു. നമ്മൾക്ക് ഭഗവാന് വേണ്ടി സേവ ചെയ്യാനായിട്ട് ഭയങ്കര സന്തോഷം വരും. ആ സേവ നമ്മൾ ആഗ്രഹിക്കും, അതോടനെ നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അത് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും.
ശ്രീനാരദൻ ഇവയൊക്കെ വിശദീകരിച്ചത് സ്വ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. നമ്മൾക്ക് എങ്ങനെയാ ഇതൊക്കെ പറയാൻ സാധിക്കണത്? നാരദ മഹർഷി ഇതൊക്കെ സ്വന്തമായിട്ട് അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് വ്യാസദേവനോട് പറഞ്ഞത്. വ്യാസദേവന്റെ ഗുരു ആരാണോ? നാരദ മഹർഷി. നാരദ മഹർഷിയാണ് വ്യാസദേവന്റെ ഗുരു. അതുകൊണ്ടാണ് വ്യാസദേവൻ ആ വിഷമം വന്നപ്പോ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേനും ആര് മുന്നിൽ വന്നു? ഗുരു വന്നു, നാരദര് വന്നു. എന്നിട്ടാണ് ആ വിഷമത്തിന്റെ കാരണമൊക്കെ തിരക്കി ഇന്നത് ചെയ്താൽ മതി, അപ്പൊ വിഷമം മാറുന്നൊക്കെ ഉപദേശിച്ചു കൊടുത്ത് സ്വന്തം അനുഭവത്തിൽ നിന്ന് അതെല്ലാം വിശദീകരിച്ചു കൊടുത്തു. അതാണ് സ്വ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്രകാരം ഭഗവാന്റെ ശബ്ദ ചിത്രീകരണ ജപ പ്രക്രിയയുടെ പരിപൂർണത സാക്ഷാത്കാരത്താൽ ശ്രീനാരദൻ പ്രാപ്തമാക്കിയ ഈ സർവവിധ സുഖരതയും ഒരു ഭക്തന് നേടാൻ സാധ്യമാണ്. നമ്മൾ എന്താണ്, യോഗിയും വേണ്ട, ജ്ഞാനിയും ഒന്നും വേണ്ട, ഒരു ഭക്തനായാൽ മതി. ആ ഭക്തന് നേടാൻ സാധ്യമാണ്. നമ്മ എപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മൾ ഭക്തനാണോ, ഭക്തനാവുമോ, ഭക്തനാവണുണ്ടോ? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാതെ ഞാനൊരു കൃഷ്ണഭക്തിയാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടല്ല നടക്കണം. നമ്മ ഒന്നുമല്ല. നമ്മളെന്താവണം? ഭക്തനാവാനായിട്ട് വേണ്ടത് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഭക്തി നേടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നാമം ജപിക്കണം. അതാണ് മസ്റ്റ്. ശിഷ്യ പരമ്പര ശ്രേണിയിൽ അവരോഹണം ചെയ്യപ്പെടുന്ന നാരദന്റെ പ്രതിനിധി മുഖേന സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ശബ്ദ ജപത്തിന് ആർക്കും വിലക്കില്ല. നമ്മള് നാരദന്റെ പ്രതിനിധി മുഖേന, അതായത് ബ്രഹ്മാവ്, നാരദർ, വ്യാസദേവൻ, അങ്ങനെ ആ പരമ്പരയിൽ നിന്ന് വരുന്നത്. അപ്പൊ ശ്രീല പ്രഭുപാദ് വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. അതിൻ്റെ താഴെ ശ്രീ ഗുരുദേവ്. അപ്പൊ അത് കഴിഞ്ഞ് ഇങ്ങനെ ആ പരമ്പരയിൽ നിന്ന് വരുന്നത്, അതാണ് പ്രതിനിധികള്. ഭഗവാന്റെ പ്രതിനിധികളാണ് ഗുരുക്കന്മാര്. അവര് മുഖേന സ്വീകരിക്കുന്ന പക്ഷം. അതുകൊണ്ടാണ് നമ്മൾക്ക് ഹരിനാമ ദീക്ഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഹരിനാമം പറഞ്ഞ് തരണത്. അപ്പൊ അത് ആ മാല നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അതിനൊരു പവർ കൂടുതലാണ് അല്ലേ? അപ്പൊ അത് നമ്മൾക്ക് താഴെ വെക്കാനും തോന്നൂല, അതിൽ നാമം ജപിച്ചുകൊണ്ടിരിക്കാൻ തന്നെയാണ് തോന്നുക. അപ്പൊ അതുകൊണ്ട് ആ സ്വീകരിക്കുന്ന പക്ഷം ഈ അതീന്ദ്രിയ ശബ്ദജപത്തിന് ആർക്കും വിലക്കില്ല. ശ്ലോകം 40. ഹരേ കൃഷ്ണ. ഇതും കൂടി ആയാൽ അത് കഴിയും അല്ലേ? ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ടാ മറ്റേ മാതാജിക്കൊക്കെ? ക്ലാസ് ഉണ്ട് മാതാജി, എടുത്തോളൂ. ഉണ്ടാ? എടുത്തോളൂ. ഓക്കെ. ഹരേ കൃഷ്ണ. ഇതൊന്ന് തീർക്കാന്ന് വിചാരിച്ചാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമപ്യദപ്രസൃത വിസൃതം വിഭോ സമാപ്യതേ യേന വിദാം ബുഭുൽസിതം പ്രഖ്യാഹി ദുഃഖേർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തിനാന്യത. ഇത്തിരി ബുദ്ധിമുട്ടുള്ള വാക്കുകളുണ്ട്. ത്വമപ്യദപ്രസൃത വിസൃതം വിഭോ സമാപ്യതേ യേന വിദാം ബുഭുൽസിതം പ്രഖ്യാഹി ദുഃഖേർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തിനാന്യത. നമുക്ക് വാക്കർത്ഥം നോക്കാം. ത്വം അങ്ങയുടെ ശ്രേഷ്ഠ ആത്മാവ്, അഭി അവണ്ണം, അദഭ്ര വിപുലമായ, ശ്രുത സാഹിത്യങ്ങൾ, വിസൃതം ഗ്രഹിച്ചതും, വിഭോ സർവശക്തന്റെ, സമാപ്യതേ സമാപ്തമാക്കി, യേന വിദാം വിജ്ഞാനിയുടെ, ബുഭുൽസിതം ജ്ഞാനം സദാ കാക്ഷിക്കുന്നവൻ, പ്രാഖ്യാഹി വിവരിക്കുക, ദുഃഖൈഹി ക്ലേശങ്ങളാൽ, മുഹു നിരന്തരമായി, അർദ്ദിത ദുരിതം അനുഭവിക്കുന്ന ജനസമൂഹം, സംക്ലേശ ക്ലേശങ്ങൾ, നിർവാണം ശമനം, ഉശന്തിന നിർമുക്തമല്ല, അന്യഥ
മറ്റൊരു ഒരു വിധത്തിലും വിധത്തിലും വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാതിക്ക് ജയ്. വിവർത്തനം നോക്കാം. ആകയാൽ മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേസമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന സാമാന്യ ജനസമൂഹങ്ങളുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനുമായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവ്വിധ യാതനകളിൽ നിന്ന് നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല. അങ്ങ് ഇപ്പോൾ മനസ്സിന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഷമത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് എന്ത് വേണം? ഭഗവാനെ കുറിച്ചും ഭക്തരെ കുറിച്ചും അങ്ങ് നന്നായിട്ടൊന്ന് വിശദമാക്കിയാലും. അത് ആർക്കൊക്കെ വേണ്ടിയാണ്? പണ്ഡിതന്മാർക്ക് വേണ്ടിയും അതേസമയം ഭൗതിക യാതനകൾ അനുഭവിക്കുന്ന സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയും, രണ്ടു കൂട്ടർക്ക് വേണ്ടിയും അവരുടെ ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിന് വേദങ്ങളുടെ വിപുലജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച അങ്ങ് ഏറ്റവും വലിയ വേദപണ്ഡിതനാണ്. അതെല്ലാം വെച്ചുകൊണ്ട് ആ അറിവൊക്കെ വെച്ചുകൊണ്ട് എന്ത് വേണം? സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും ഭഗവാന്റെ ലീലകളും ഭക്തന്മാരുമായിട്ട് ഭഗവാനുള്ള ആ സംബന്ധം അതൊക്കെ ഒന്ന് വിശദീകരിച്ചാലും അവ്വിധം അങ്ങനെ ചെയ്താല് യാതനകളിൽ നിന്നും നിർമുക്തമാകാൻ വേറെ യാതൊരു മാർഗവുമില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് എല്ലാ വിഷമങ്ങളിൽ നിന്നും നമുക്ക് മുക്തി കിട്ടും. യാതൊരു മാർഗവുമില്ല. നോക്കാം നമുക്ക്. ത്വമപ്യത പ്രസൃത വിശ്രുതം വിഭോ. വായിച്ചോളൂ. മാതാജി അത് കാണുന്നില്ല. ഇപ്പൊ കാണാം. ഇപ്പൊ കാണുന്നതേ ഉള്ളൂ, നേരത്തെ കണ്ടില്ല. കണ്ടില്ല. ഓക്കെ. ത്വമപ്യത പ്രസൃത വിശ്രുതം വിഭോ സമാപ്യതേയേന വിദാംബുബുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തിനാന്യഥാ. ഗിരിജ മാതാജി വായിച്ചോളൂ. ഗിരിജ മുരളി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമപ്യത പ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേയേന വിദംബുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി പ്രസന്ന മാതാജി. ലളിത മാതാജി വായിച്ചോ. പ്രശ്രുത വിശ്രുതം വിഭോ സമാപ്യതേയേന വിദാംബുബുൽസിതം പ്രഖ്യാഹി ദുഃഖൈർമുഹുരർദിതാത്മനാം സംക്ലേശ നിർവാണമുശന്തി നാന്യഥാ. ഭാവാർത്ഥം ശിലപ്രഭാതിക്ക് ജയ്. ഭൗതിക പ്രവർത്തനങ്ങളുടെ സർവ പ്രശ്നങ്ങൾക്കുമുള്ള പ്രഥമ പരിഹാരം, ഭൗതികമായിട്ടുള്ള നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ്? പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ മാഹാത്മ്യങ്ങളെ അതിവിപുലമായി പ്രക്ഷേപണം നടത്തുകയാണെന്ന് ശ്രീനാരദ മുനി പ്രായോഗിക അനുഭവത്തെ സ്പഷ്ടമായി ഉറപ്പിച്ച് പ്രസ്താവിക്കുന്നു. നമ്മളിപ്പോ തന്നെ പറഞ്ഞത് നാരദ മുനിയുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് അങ്ങനെ പറയാണ്. 4 വിഭാഗം സ്വഭാവ സംശുദ്ധിയുള്ള നല്ല മനുഷ്യരും 4 വിഭാഗം ദുഷിച്ച മനുഷ്യരുമുണ്ട്. സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ ഈ 4 വിഭാഗം നല്ല മനുഷ്യർ അംഗീകരിക്കുന്നു. അനന്തരം അത്തരത്തിലുള്ള നല്ല മനുഷ്യർ എങ്ങനെയൊക്കെയാണ്? വിഷമഘട്ടത്തിലാവുമ്പോൾ ഭഗവാന്റെ അടുത്ത് വരും, ധനം ആവശ്യമായി വരുമ്പോൾ വരും, ജ്ഞാനത്തിൽ വികാസം പ്രാപിക്കുമ്പോൾ അധികതരമായി ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ ജിജ്ഞാസുവാകുമ്പോൾ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചല്ലോ 4 പേര്. ആരൊക്കെയാണ്? ധനകാംക്ഷി, ജിജ്ഞാസു. 4 പേര് പറഞ്ഞു. അതാണ് പറയുന്നത്
ആർത്തോ വിഷമഘട്ടത്തിലാവുമ്പോൾ ഗജേന്ദ്രനെ പോലെയുള്ളവര് ആർത്തോ, പിന്നെ ധനം ആവശ്യമായി വരുമ്പോൾ, ധനമൊക്കെ വേണമെന്ന് പറയുമ്പോൾ അർത്ഥാർത്ഥി, ജ്ഞാനത്തിൽ വികാസം, ധനാവശ്യമായി വരുന്നതിൻ്റെയാണ് നമ്മള് ധ്രുവന്റെ ഒക്കെ പറഞ്ഞത് അല്ലെ, അച്ഛനേക്കാളും വലിയ ആളായിട്ട് അത്രയും പണം വേണം എന്നും പറഞ്ഞാണ് ധ്രുവൻ പോയത് ഭഗവാനെ തേടി. ജ്ഞാനത്തിൽ വികാസം പ്രാപിക്കുമ്പോൾ പിന്നെ അധികതരമായി ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാൻ ജിജ്ഞാസുവാകുമ്പോൾ, ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് പറഞ്ഞ് ജിജ്ഞാസുവാകുമ്പോൾ അന്തർജ്ഞാനേന ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നു. ആകയാൽ വ്യാസദേവൻ നേരത്തെ തന്നെ പ്രാപ്തമാക്കിയ അപരിമിതമായ വേദവിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ ജ്ഞാനത്തെ വിസ്തൃതമായി പ്രക്ഷേപിക്കാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിക്കുന്നു. നാരദ മഹർഷി വ്യാസദേവനെ ഉപദേശിക്കുന്നു. ദൂഷിത മനുഷ്യരിലും 4 വിഭാഗങ്ങളുണ്ട്. പുരോഗമനപരമായ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിക്കുന്നവര്, അപ്രകാരം അതിനോട് ചേർന്ന് വരുന്ന ക്ലേശങ്ങൾക്ക് വിധേയരാവുകയും ചെയ്യുന്നു. അവർക്ക് എപ്പോഴും ഫലത്തിനനുസരിച്ച് കർമ്മം ചെയ്യണം. എന്ത് വന്നാലും പുണ്യമായാലും പാപമായാലും അതിന്റെ ക്ലേശങ്ങൾക്ക് അവര് വിധേയരാവുകയും ചെയ്യും. ഇന്ദ്രിയ സംതൃപ്തിക്കായി ദുർവൃത്തമായ പ്രവർത്തികൾ മാത്രം ശീലിക്കുകയും അതിനാൽ ഉളവാകുന്ന അനന്തര ദുരിതം അനുഭവിക്കുന്നവരും എല്ലാം അവർക്ക് മാത്രം മതി എന്നുള്ള മട്ടിയില് ദുഷ്പ്രവർത്തികൾ തന്നെ എന്ത് ചെയ്താലും അതിൽ നിന്ന് അവര് നന്നാവണം എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പ്രാവശ്യം ജയിലിലിട്ട് അടച്ചാലും അവിടെ ചെന്ന് അതേ സ്വഭാവമുള്ളവരുമായിട്ട് കൂട്ടുകൂടി വീണ്ടും അതിനേക്കാൾ വലിയ പദ്ധതികളുമായിട്ട് ജയിലിൽ നിന്ന് പുറത്തു വരുന്നവരുണ്ട് അല്ലെ. അപ്പൊ അവരാണ് ദുർവൃത്തമായ പ്രവൃത്തികൾ മാത്രം ശീലിച്ചവര്. പിന്നെ 3ാമത് ഭൗതികമായ വിജ്ഞാനത്തിൽ പുരോഗമിച്ചവരും എന്നാൽ സർവശക്തനായ ഭഗവാന്റെ പ്രാമാണിക്യത്തെ അംഗീകരിക്കാൻ വേണ്ടത്ര വിവേകമില്ലാത്തവരുമായാല് എല്ലാം സയൻസ്, എല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞ് അഹങ്കരിക്കുക, ഭഗവാന്റെ ആ പ്രാമാണിക്യത്തെ അംഗീകരിക്കാതെ ഇരിക്കുക. പിന്നെ നാസ്തികർ, ഭഗവാൻ ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുന്നവരാണ് നാസ്തികര് എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു വിഭാഗം ജനങ്ങൾ. സ്വദേശപരമായി അവർ സദാ വിഷമതകളിലാണെങ്കിൽ തന്നെയും പൂർണ്ണമായി ഭഗവത് നാമത്തെ വെറുക്കുന്നു നാസ്തികര്. അങ്ങനെ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞവര് ഭഗവാന് കേൾക്കുമ്പോഴത്തിനും വെറുക്കുകയാണ് ചെയ്യണത്. നല്ലതും ചീത്തയുമായി പറഞ്ഞ 8 വിഭാഗക്കാരും നന്മ വരുന്നതിനായി ഭഗവത് മഹാത്മ്യങ്ങളെ വിശദമായി വർണ്ണിക്കുവാൻ ശ്രീ നാരദൻ വ്യാസദേവനെ ഉപദേശിച്ചു. ആളുകളെ, സാമാന്യ ജനങ്ങളെ ഏത് തരത്തിലുള്ളതായിക്കോട്ടെ എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തില് ഭഗവാന്റെ മഹിമകളെ വിശദമായി വർണ്ണിച്ചോളൂ. ആകയാൽ ശ്രീമദ് ഭാഗവതം ഏതെങ്കിലും പ്രത്യേക വിഭാഗം ജനങ്ങളെയോ അഥവാ സമ്പ്രദായത്തെയോ വിവക്ഷിക്കുന്നില്ല. ആർക്കും വായിക്കാൻ പറ്റിയതാണ് ശ്രീമദ് ഭാഗവതം. സ്വക്ഷേമവും മനസമാധാനവും യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായവരെ ഉദ്ദേശിച്ചുള്ളതാണിത്. ഇതെന്താണ്? സ്വക്ഷേമവും നമ്മുടെ ക്ഷേമവും അതുപോലെ മനസമാധാനം കിട്ടും. യഥാർത്ഥമായി അഭിലഷിക്കുന്ന ആത്മാർത്ഥമായവരെ ഉദ്ദേശിച്ചുള്ളതാണിത്. ശ്രീ വ്യാസദേവന് നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ എന്ന ശ്രീമദ് ഭാഗവത പ്രഥമസ്കന്ധം 5-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വ്യാഖ്യാനങ്ങൾ ഇപ്രകാരം സമാപിക്കുന്നു. ഇനി നമ്മൾക്ക് നാളെ 6-ാമത്തെ അധ്യായം തുടങ്ങും. അങ്ങനെ ഓരോ അധ്യായങ്ങള് ഇത് എന്ന് പറയുന്നത് ഓരോടത്തും നമ്മ ഭക്തി വൈഭവമൊക്കെ എടുക്കുമ്പോൾ വെറുതെ ഒരു 10 ശ്ലോകം 20 ശ്ലോകം 25 ശ്ലോകമൊക്കെയാണ് നമ്മൾക്ക് ഇങ്ങോട്ട് വെറുതെ പറഞ്ഞു പോണത്. നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ് അല്ലെ. ഇത് ഓരോന്നും അതിന്റെ ഭാവാർത്ഥം അടക്കം നമ്മൾ വിശദമായിട്ട് വായിക്കണം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മ മറക്കും. നമ്മള് അങ്ങനെയുള്ളവരാണ്, നല്ല മിടുക്കാൻ ബുദ്ധിയില്ലാത്തവരാണ് അല്ലെ. അപ്പൊ മന്ദബുദ്ധികളാണ്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് മറന്നും പോവും. പക്ഷെ പിന്നെ വായിക്കുമ്പോൾ ഭഗവാൻ അതിനൊരു ജ്ഞാനം തരുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മ എപ്പോഴും ഭഗവാനോട് കടപ്പെട്ടിരിക്കണം. ഭഗവാന്റെ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഒരു ദിവസം തുടങ്ങാനായിട്ട്. അതാണ് ഓൾവേസ് റിമെമ്പർ കൃഷ്ണ, നെവർ ഫൊർഗെറ്റ്സ് കൃഷ്ണ. ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്
അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഇന്നത്തെ ശ്ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാമജപത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവരും അത് നാമം ജപിക്കാം. നാമം ജപിക്കാത്തവരാരും ഇല്ല, പക്ഷെ മനസ്സ് അതിൽ ഉറപ്പിച്ചുകൊണ്ട് നാമം ജപിക്കാം. ഹരേ കൃഷ്ണ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര